എന്താ മനസ്സിലാകാത്തത്? മന്ത്രിമാര്, ടി.വി. സിനിമ താരങ്ങള്, നമ്മുടെ മെത്രാന്മാര്, പോലീസുകാര് എല്ലാവരും നിങ്ങളോട് കൈകൂപ്പി അപേക്ഷിച്ചതല്ലേ? ആരെല്ലാം പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? പുറത്തു പോകുക, തിരിച്ചു വരിക, പുറത്തു പോവുക, തിരിച്ചു വരിക, വീണ്ടും പുറത്തു പോവുക, തിരിച്ചു വരിക. നിങ്ങൾക്കെന്താ ഈ മാരക രോഗം നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരാൻ അത്ര നിർബന്ധമാണോ? നിങ്ങൾ വെളിയിൽ പോകാതിരുന്നാലല്ലേ ഈ രോഗം കുറയുകയുള്ളൂ? ഇത് മാറിയ നിങ്ങൾക്ക് പുറത്തു പോകാം, ഓഫീസിൽ പോകാം, ഞങ്ങളെപ്പോലെ ആയിരക്കണക്കിന് കുട്ടികൾക്ക് സ്കൂളിലും പോകാം. നിങ്ങൾ പുറത്തു പോകാതിരുന്ന കൊറോണ ഉറപ്പായും കുറയും. അല്ലാതെ നിങ്ങൾ മനസ്സിൽ കൊറോണ കുറയണേ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പലരും കുടുംബത്തോടൊപ്പം കാറിലും ബൈക്കിലും കറങ്ങുന്നു. പിന്നെ ഇത് എങ്ങനെ കുറയുമെന്നാണ് കരുതുന്നത്? ആരും വെളിയിലിറങ്ങാതെ കൊറോണ വൈറസ് തന്നെ നശിച്ചോളൂ. നിങ്ങൾ ഒന്നോർത്തുകൊള്ളുക, സ്വന്തം ജീവൻ പണയം വെച്ച് തെരുവിലിറങ്ങി അധ്വാനിക്കുന്ന പോലീസുകാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും കുഞ്ഞുങ്ങളും കുടുംബവും ജീവനുള്ള പച്ചയായ ശരീരമുള്ളവരുമാണ്. ദയവ് ചെയ്ത് അവരെ ബുദ്ധിമുട്ടിക്കരുത്.